Hi friends, welcome to my channel Radhu's Food Court and Vlogs. So ഇന്ന് നമ്മളുടെ ചാനലിൽ ഒരു വീലോഗാണ്. ഞങ്ങളിവിടെ വീട് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സോ ഇന്ന് ഞങ്ങളുടെ ഷിഫ്റ്റിംഗ് ആണ്. ഞങ്ങൾ ഗ്രാൻഡ് വില്ലിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, സിഡ്നിയിൽ. സോ ഗ്രാൻഡ് വില്ലിയിൽ നിന്ന് ഞങ്ങൾ വേറൊരു ഏരിയയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ്. സോ ഇത് നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഒരു 2 BHK ഹൗസാണ്, അപ്പാർട്ട്മെൻറ്റാണ്. നമ്മളിനി പോകാൻ പോകുന്നത് 1 BHK വിത്ത് സ്റ്റഡിയാണ്. സോ നമ്മളിപ്പം ഷിഫ്റ്റിംഗ് എങ്ങനെയാണെന്നൊക്കെ ഒരു ചെറിയ വീലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ടയേർഡാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ ആരും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല ഷിഫ്റ്റിങ്ങിന്. സോ നമ്മൾ തന്നെ എല്ലാം പാക്കിംഗ് ഒക്കെ ചെയ്യണം. ആൻഡ് തിങ്സ് ഒക്കെ മൂവ് ചെയ്യാൻ റിമൂവൽ ലിസ്റ്റിനെ വിളിച്ചിട്ടുണ്ട്. സോ ഞാൻ ഒന്ന് ഓടിച്ചിട്ട് നമ്മുടെ വീട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ 2 BHK ഹൗസ് എങ്ങനെയാവുമെന്ന്. ഓക്കെ, അപ്പോൾ വീട് കാണാം. തിങ്സ് എല്ലാം അങ്ങനെ കിടക്കുകയാണ്, ഓരോന്നായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സോ അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ കാണും. സോ നമ്മുടെ തിങ്സ് എല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. കുറേയൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഒന്നൊന്നായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തിങ്സ്. കിച്ചണൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ എംപ്റ്റി ചെയ്ത് കഴിഞ്ഞു. ഇനി ഫൈനൽ എൻഡ് ഓഫ് ദി ലീസ് ക്ലീനിങ് അവർ വന്ന് ചെയ്തോളും. സോ ഇതാണ് നമ്മളുടെ വീട്. വീടിൻ്റെ ഹാളാണിത്. ഹാൾ വന്നിട്ട് നല്ല ബിഗ്ഗാണ്. ആൻഡ് അതിനോട് ചേർന്നൊരു ബാൽക്കണി ഉണ്ട്. സോ ഇതാണ് നമ്മളുടെ ബാൽക്കണി. സോ ബാൽക്കണിയിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. ഇന്ന് നല്ല മഴയാണ് ഇവിടെ. ഇന്ന് നല്ല ഒരു 1 വീക്കായിട്ട് കണ്ടിന്യൂസ് റെയിനാണ് ഇവിടെ. നല്ല വ്യൂ, ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണിത്. ഓക്കെ, ഇത് നമ്മളുടെ ഹാളിൽ നിന്ന്, ഇത് കിച്ചൺ. ഇവിടെയൊക്കെ എല്ലാ ഏരിയയിലും ഇങ്ങനെ ഒരു ഡ്രയർ ഏരിയ, വാഷിംഗ് മെഷീൻ ഡ്രയർ വെക്കാനൊരു സെപ്പറേറ്റ് ഏരിയ കാണും. അപ്പം ഡ്രയർ മോസ്റ്റ്ലി നമ്മളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഓണർ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ വാഷിംഗ് മെഷീൻ മാത്രം കൊണ്ടുപോയാൽ മതി. ഇതാണ് വാഷ്റൂം വിത്ത് മിറർ. ഇവിടെ ഒരു ബാത്ത് ടബ് ഉണ്ട്. ലൈറ്റ് ഇടാം. സോ ദിസ് ഈസ് ദ ബാത്ത് ടബ്. ഇവിടെ ഒരു ചെറിയൊരു റൂം മാതിരിയുണ്ട്. ഇവിടെ നമുക്ക്, ഞാനിതാണ് പൂജാ റൂമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ദിസ് ഈസ് 1 ബെഡ്റൂം. അവിടുന്ന് ഒരു ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണി നമുക്ക് ഇവിടുന്ന് ഓപ്പൺ ചെയ്യാം. ആൻഡ് ദിസ് ഈസ് എ വ്യൂ ഫ്രം ദാറ്റ്. ഞാൻ വെളിയിൽ ഇറങ്ങാം. കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ വ്യൂ. ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. സോ എപ്പോഴും ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നേരെ കാണുന്നില്ലേ ആ ഒരു കെട്ടിടം മാതിരി, അതാണ് ഇവിടുത്തെ പാർക്ക്. ഗ്രാൻവിൽ പാർക്കാണത്. നല്ലൊരു പാർക്കാണ്. നമ്മൾ കുട്ടിയൊക്കെ കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്ന പാർക്കാണ്. സോ നമുക്ക് നമ്മുടെ ഈ റൂമിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ആയിട്ടൊരു റെസ്റ്റ് റൂമുണ്ട്. ദിസ് ഈസ് ദാറ്റ് വാഷ്റൂം. ഇവിടെ വന്നിട്ട് ഷവർ ഏരിയയാണ്. ബാത്ത് ടബല്ല, ഷവർ ഏരിയ. ഇത് നമ്മളുടെ നെക്സ്റ്റ് ബെഡ്റൂം. ഇത് മറ്റേ റൂമിൻ്റെ അത്രയും വലുപ്പമില്ലെങ്കിലും അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഇതിനും അറ്റാച്ച്ഡ് ആയിട്ട് മിററും നമ്മളുടെ തുണികളൊക്കെ വയ്ക്കാനുള്ള ഒരു ചെറിയൊരു വാർഡ്രോബ് മാതിരി തന്നിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ലൊരു ബിഗായിട്ടുള്ളൊരു വീട് തന്നെ ആയിരുന്നു. പക്ഷേ
ഞങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേരുടെയും ജോലി സ്ഥലത്തിന് ഇവിടെ കുറച്ച് നല്ല ഡിസ്റ്റൻസ് ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. അത് കാരണം നമുക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. സോ തിങ്സ് എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്, ഒന്നായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സോ വൺസ് എല്ലാം മാറ്റിയിട്ട് ഞാൻ പറ്റുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടൊരു വ്യൂ തരാം. അപ്പോൾ സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് വാനിൽ പോയി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഇനി പുതിയ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോവുമായിട്ട് വീണ്ടും കാണാം. അപ്പോഴേക്കും ബൈ.